नमस्ते। ओम श्रुति स्मृति पुराणानां आलयं करुणालयं नमामि भगवत्पादं शंकरं लोकशंकरं शंकरं शंकराचार्यं केशवं बादरायणं सूत्र भाष्य कृतौ वंदे भगवंदौ पुनः पुनः ईश्वरो गुरुरात्मेति मूर्ति भेद विभागिने व्योमवत् व्याप्त देहाय दक्षिणामूर्तये नमः। सदा शिव समारंभां शंकराचार्य मध्यमां अस्मदाचार्य पर्यन्तां वंदे गुरु परंपरा। शिवं शिवकरं शांतं शिवात्मानं शिवोत्तमं शिवमार्ग प्रणेतारं प्रणतोऽस्मि सदा शिवं। सर्वमंगलमांगल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यंबके गौरी नारायणि नमोस्तुते। सच्चिदानंद रूपाय विश्वोत्पत्यादि हेतवे तापत्रय विनाशाय श्रीकृष्णाय वयं नमः। कृष्णाय वासुदेवाय हरये परमात्मने प्रणद क्लेशनाशाय गोविंदाय नमो नमः। कृष्णाय वासुदेवाय देवकी नंदनाय च नंदगोपकुमाराय गोविंदाय नमो नमः। नमः पंकजनाभाय नमः पंकजमालिने नमः पंकजनेत्राय नमस्ते पंकजांग्रये। पीतांबरं करविराजित शंखचक्र कौमोदगी सरसिजं करुणासमुद्रं राधासहायमति सुंदर मंदहासं वादालयेश मनीषं हृदि भावयामि। अज्ञानान्दर्गहनपतितान् आत्मविद्योपदेशैः त्रातुं लोकान् भवदवशिका तापसंपच्यमानान् मुक्त्वा मौनं वडविडविनो मूलतो निष्पदन्ति शंभोर्मूर्तिश्चरति भुवने शंकराचार्यरूपा। शंभोर्मूर्तिश्चरति भुवने शंकराचार्यरूपा। ओम श्री गुरुभ्यो नमः। ओम नमः शिवाय। ओम श्री महादेव्यै नमः। ओम नमो भगवते वासुदेवाय। ओम नमः परम ऋषिभ्यो नमः परम ऋषिभ्यः। ओम श्री गुरुभ्यो नमः। हरि ओम। എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സുപ്രഭാതം, ശുഭദിനം, സുസ്വാഗതം. നാരായണ എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. ശങ്കരസ്തോത്ര തരംഗിണി പരമ്പര 234 ദിവസമാകും. 234 തരംഗം.
ത്രിപുരസുന്ദരി മാനസപൂജാ സ്തോത്രം ഇന്ന് ആറാം ദിവസം ഏവർക്കും സുസ്വാഗതം. 127 ശ്ലോകങ്ങളുള്ള അതിമനോഹരമായ മാനസപൂജ നമ്മൾ 18 ശ്ലോകങ്ങളാണ് കണ്ടിട്ടുള്ളത്. അതെ, 18 ശ്ലോകങ്ങൾ കണ്ടു. ഇനി തുടർന്ന് കാണാം. 30 വരെയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്യാം. ആദ്യത്തെ 30 ശ്ലോകങ്ങൾ വായിക്കാം. ഓം ശ്രീ മഹാദേവ്യൈ നമ, ശ്രീലളിതാ ത്രിപുരസുന്ദര്യൈ നമ. മമ ന ഭജന ശക്തി പാദയോസ്തേന ഭക്തി ന ച വിഷയ വിരക്തി ധ്യാനയോഗേ ന ശക്തി ഇതി മനസി സദാഹം ചിന്തയൻ ആദ്യ ശക്തേ രുചിര വചന പുഷ്പൈരർച്ചനം സഞ്ചിനോമി. വ്യാപ്തം ഹാടക വിഗ്രഹൈർ ജലചരൈർ ആരൂഢ ദേവവ്രജൈഃ പ്രോതൈരാകുലിതാന്തരം മണിധരൈർഭൂമീധരൈർഭൂഷിതം ആരക്താമൃത സിന്ധുമുദ്ദുരചലദ്വീചീ ചയവ്യാകുല വ്യോമാനം പരിചിന്ത്യ സന്തതമഹോ ചേത കൃതാർത്ഥീഭവ. തസ്മിന്നുജ്ജ്വലരത്നജാലവിലസത് കാന്തിച്ചടാ വിസ്ഫുടം കുർവാണം വിയതീന്ദ്രചാപനിചയൈർ ആച്ഛാദിതം സർവതഃ ഉച്ചൈ ശൃംഗനിഷണ്ണ ദിവ്യ വനിതാ വൃന്ദാനന പ്രോല്ല സദ്ഗീതാകർണ്ണന നിശ്ചലാഖില മൃഗം ദ്വീപം നമസ്കുർമഹേ. ജാതി ചമ്പക പാടലാദി സുമന സൗരഭ്യ സംഭാവിതം ഹ്രീങ്കാരധ്വനി കണ്ട കോകില കുഹു പ്രോല്ലാസിചൂതദ്രുമം ആവിർഭൂത സുഗന്ധി ചന്ദനവനം ദൃഷ്ടിപ്രിയം നന്ദനം ചഞ്ച ചഞ്ചല ചഞ്ചരീക ചടുലം ചേതശ്ചിരം ചിന്തയ. പരിപതിതപരാഗൈ പാടലക്ഷോണി ഭാഗോ വികസിത കുസുമോചൈ പീത ചന്ദ്രാർക്കരശ്മി അടിശുഗപികരാജീകൂചിതൈ ശ്രോത്രഹാരീ സ്ഫുരതു ഹൃദി മദീയേ നൂനമുദ്യാനരാജ. രമ്യദ്വാരപുരപ്രചാരതമസാം സംഹാരകാരി പ്രഭ സ്ഫൂർജത്തോരണഭാരഹാരകമഹാവിസ്താരഹാര ദ്യുതേ ക്ഷോണീമണ്ഡല ഹേമഹാര വിലസത് സംസാരപാരപ്രദ പ്രോദ്യൽ ഭക്തമനോവിഹാര കനകപ്രാകാര തുഭ്യം നമഃ. ഉദ്യൽക്കാന്തികലാപകൽപിതനഭ സ്ഫൂർജദ്വിതാന പ്രഭ സത്കൃഷ്ണാഗരുദൂപവാസിത വിയത്കാഷ്ടാന്തരേ വിസ്രുത സേവായാത സമസ്തദൈവതഗണൈഃ ആസേവ്യമാനോ നിശം സോയം ശ്രീമണിമണ്ഡപോനവരദം മച്ചേതസിദ്ധ്യോദതാം. ക്വാപി പ്രോദ്ബടപത്മരാഗകിരണവ്രാതേന സന്ധ്യായിതം കുത്രാപി സ്ഫുട വിസ്ഫുരന്മരകതദ്യുത്യാ തമിശ്രായിതം. മദ്യാലംബി വിശാലമൗക്തികരുച ജ്യോത്സ്നായിതം കുത്രചിത് മാത ശ്രീമണിമന്ദിരം തവ സദാ വന്ദാമഹേ സുന്ദരം.
उत्तुङ्गालय विस्फुरन्मरकत प्रोद्यल् प्रभामण्डलान्यालोक्याङ्गुरितोत्सवैर्नवतृणागीर्णस्थलीशङ्गया नीतो वाजिभिरुल्पदम् बदरतः सूतेन दिग्मद्युदेः वल्गावल्गिदहस्तमस्तशिखरम् कष्टैरिदः प्राप्यते मणिसदनसमुद्यल्कान्दिधारानुरक्ते वियति चरमसन्ध्याशङ्गिनो भानुरत्याः शिथिलिदगदकुप्यल्सूतहुङ्कारनादैः कथमभिमणिगेहादुच्चगैरुच्छलन्ति भक्त्या किं नु समर्पितानि बहुधा रत्नानि पादोधिना किं वा रोहणपर्वतेन सदनं यैर्विश्वकर्माकरोत् आज्ञातं गिरिजे कडाक्षकलया नूनं त्वया योक्तोषिते शम्भौ नृत्यति नागराजभणिना कीर्णामणिश्रेणयः विदूरमुक्तवाहनैर्विनम्रमौलिमण्डलैर् निबद्धहस्तसम्बुडैर्प्रयत्नसंयतेन्द्रियैः विरिञ्चि विष्णुशङ्करादिभिर्मुदा तवम्बिके प्रतीक्ष्यमाणनिर्गमो विमादिरत्नमण्डपः ध्वनन्मृदङ्गकाहळ प्रगीतकिन्नरीगण प्रवृत्तदिव्यकन्यक प्रवृत्तमङ्गलक्रमः प्रकृष्टसेवकव्रज प्रहृष्टभक्तमण्डलो मुदे ममास्तु सन्ददं त्वदीयरत्नमण्डपः प्रवेशनिर्गमादुलैः स्वकृत्यरक्तमानसैर्बहिस्थितामरावलि विधीयमानभक्तिभिः विचित्रवस्त्रभूषणैरुपेतमङ्गनाजनैः सदा करोतु मङ्गलं ममेह रत्नमण्डपः सुवर्णरत्नभूषितैर्विचित्रवस्त्रधारिभिर्गृहीतहेमयष्टिभिर्निरुद्ध सर्वदैवतैः असङ्ख्यसुन्दरीजनैः पुरस्थितैरधिष्ठितो मदीयमेतु मानसं त्वदीयतुङ्गकोरणैः इन्द्रादींश्च दिगीश्वरान् सह परिवारानतो सायुधान् योषिद्रूपदरान् स्वदिक्षु निहितान् सञ्चिन्त्य हृत्पङ्गजे शङ्खे श्रीवसुधारया वसुमतीयुक्तां च पद्मां स्मरन् कामं नौमिरति प्रियं सहचरं प्रीत्या वसन्तं भजे गायन्ती कलवीणयादिमधुरं हुङ्कारमातन्वतीः द्वाराभ्यासकृतस्थिति कृतस्थितिरिह सरस्वत्यादिगाः पूजयन् द्वारे नौमि मदोन्मदं सुरगणादीशं मदेनोन्मदां मातङ्गीम् असिताम्बरां परिलसन्मुक्ता विभूषां भजे कस्तूरिका श्यामलकोमलाङ्गीं कादम्बरीपानमदालसाङ्गीं वामस्तनालिङ्गितरत्नवीणां मातङ्गकन्यां मनसा स्मरामि പതിനെട്ടാമത്തെ ശ്ലോകം വരെയാണ് ഇന്നലെ എടുത്തത്. തുടർന്ന് ഒരു 12 ശ്ലോകം കൂടി വായിക്കാം. വികീർണചകുരോൽക്കരെ വികളിതാംബരാഡംബരെ മദാകുലിതലോചനെ വിമലഭൂഷണോദ്ഭാസിനി തിരസ്കരിണി താവകം ചരണപങ്കജം ചിന്തയൻ കരോമി പശുമണ്ഡലീം അളികമോഹമുഗ്ധാശയാം പ്രമത്തവാരുണീരസൈർവിഘൂർണമാനലോചനാ പ്രചണ്ഡദൈത്യസൂദനാ പ്രവിഷ്ടഭക്തമാനസാ ഉപോടകജ്ജളച്ച വിച്ചടാവിരാജി വിഗ്രഹ കപാലശൂലധാരിണീ സ്തുവേ ത്വദീയദൂതിക
स्फूर्जन्नव्ययवाङ्गुरोबलसिताभोगै पुरस्तापितैः दीपोद्भासि सरावशोभितमुखैः कुम्भैर्नवैशोभिना स्वर्णाबद्धविचित्ररत्नपटली चञ्चल्कपाडश्रिया युक्तं द्वारचतुष्टयेन गिरिजे वन्दे मणिमन्दिरम् आस्तीर्णारुणकम्बलासनयुतं पुष्पोपहारान्वितं दीप्तानेकमणिप्रदीपसुभगं राजद्वितानोत्तमं धूपोद्गारिसुगन्धिसम्भ्रममिळद्भृङ्गावलीगुञ्जितं कल्याणं वितनोतु मे अनवरतं श्रीमण्डपाभ्यन्तरम् कनकरचिते पञ्चप्रेदासनेन विराजिते मणिगणचिते रक्तस्वेदाम्बरास्तरणोत्तमे कुसुमसुरबहुतल्पे दिव्योपदानसुखावहे हृदयकमले प्रादुर्भूतां भजे परदेवदाम् सर्वाङ्गस्थितिरम्यरूपरचिताम् प्रातः समभ्युत्थिताम् जृम्भामञ्जुमुखम्बुजाम् मधुमदव्यागूर्णदक्षित्रयाम् सेवायातसमस्तसन्निधिसखीः सम्मानयन्तीम् दृशा सम्पश्यन् परदेवताम् परमघो मन्ये कृतार्थम् जनुः उच्चैस्तोरणवर्तिवाद्यनिवहद्वाने समुद्रम्बिते भक्तैर्भूमिविलङ्ग विलग्नमौलिभिरलं दण्डप्रणामे कृते नानारत्नसमूहनद्धकदनस्ताली समुद्भासितां प्रातस्ते परिकल्पयामि गिरिजे नीराजनाम् उज्ज्वलाम् पाद्यं ते परिकल्पयामि पदयोः अर्घ्यं तदा हस्तयोः सौधीभिर्मधुपर्कमम्बमधुरं दाराभिरास्वादय तो येनाचमनं विदेहि शुचिना गाङ्गेन मत्कल्पितं साष्टाङ्गं प्रणिपादमीशदयिते दृष्ट्वा कृतार्थी गुरु मादः पश्य मुखाम्बुजं सुविमले दत्ते मया दर्पणे देवि स्वीगुरुदन्तदावनमिदं गङ्गाजलेनन्वितं सुप्रक्षालितमाननं विरचयन् स्निग्धाम्बरप्रोज्झनं द्रागङ्गीकुरुतत्त्वम् अम्बमधुरं ताम्बूलमास्वादय निदेहि मणिपादुकोपरिपादम्बुजं मज्जनालयं व्रजशनैः सखीकृतकरम्बुजालम्बनं महेशि करुणानिधे तव दृगन्धपादोत्सुकान् विलोकयमनागमून् उभयसंस्थितान् दैवदान् हेमरत्नवर्णेन वेष्टितं विस्तृतारुणवितानशोभितम् सज्ज सर्वपरिचारिका जनं पश्यमज्जनगृहं मनो मम कनककलशजालस्पाटिकस्नानपीडाद्युपकरणविशालं गन्धमत्ताळिमालं स्फुरदरुणविधानं मञ्जुगन्धर्वगानं परमशिवमहेळे मज्जनागारमेहि परमशिवमहेळे मज्जनागारमेहि हरि ओम् അപ്പോൾ ഇന്നലെ കണ്ട ഭാഗങ്ങൾ ദേവിയുടെ ആ മണിദ്വീപിലുള്ളതായിട്ടുള്ള ചിന്താമണി ഗൃഹത്തിലെ കോലാഹലങ്ങളാണ് ഉത്സവമാണെന്നും അപ്പോൾ അവിടെ വാദ്യഘോഷങ്ങളും
നൃത്തങ്ങളും ഗാനങ്ങളും ഒക്കെ മുഴങ്ങുന്നതായിട്ടുള്ള ആ രത്നമണ്ഡപത്തെ വർണ്ണിച്ചു. അവിടെ ദേവിയുടെ ഭൃത്യകളായിട്ടുള്ള അങ്കനമാർ, സുന്ദരികൾ, വേഷഭൂഷങ്ങളൊക്കെ ധരിച്ചവർ, ചിലരകത്തേക്ക് ഓടുന്നു, ചിലർ പുറത്തേക്ക് ഓടുന്നു, എല്ലാവരും അവരവരുടേതായിട്ടുള്ള കൃത്യങ്ങളിൽ വളരെ അനുരക്ത മാനസത്തോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആ രത്നമണ്ഡപം എനിക്ക് മംഗളത്തെ ചെയ്യട്ടെ. അത് കഴിഞ്ഞാൽ തോരണം അഥവാ കവാടം, അവിടെ ആയുധധാരികളായിട്ടുള്ള ദണ്ഡധാരികളായിട്ടുള്ള എന്താ പറയുക, സ്ത്രീകൾ തന്നെ ഭടന്മാരായി കാവൽക്കാരായി നിൽപ്പുണ്ട്. അങ്ങനെയുള്ള ആ സുന്ദരികൾ കാക്കുന്നതായിട്ടുള്ള തോരണം, ഉത്തുംഗമായ ആ കവാടം എനിക്ക് എൻ്റെ മാനസത്തെ പ്രവേശിക്കട്ടെ. മതീയം ഏതു മാനസം ത്വദീയ തുംഗതോരണ. അത് കഴിഞ്ഞ് അവിടെ വന്ന് നിൽക്കുന്നതായിട്ടുള്ള ദേവന്മാരെയും മറ്റുമൊക്കെ മനസ്സാ ഞാൻ സ്മരിച്ചു. ഇന്ദ്രാദീംശ്ച ദിഗീശ്വരാൻ, ഇന്ദ്രാദി ദിക്പാലകന്മാരെയും സഹപരിവാരാൻ അതോ സായുധാൻ, അവരൊക്കെ പരിവാരങ്ങളോടും ആയുധങ്ങളോടും കൂടി വന്ന് നിൽപ്പുണ്ട്. അതുപോലെ ആയുധങ്ങൾ ധരിച്ചിരിക്കുന്ന സ്ത്രീകളും ധാരാളം നിരന്നു നിൽപ്പുണ്ട്. യോഷിദ്രൂപതരാൻ സ്വദിക്ഷുനിഹിതാൻ, അവരവരുടെ ദിക്കുകളിൽ ഭടന്മാർ സ്ത്രീകൾ നിൽപ്പുണ്ട്. അവരെയൊക്കെ എൻ്റെ ഹൃദയത്തിൽ ചിന്തിക്കുന്നു. അതുപോലെ ലക്ഷ്മിയും ഭൂമിദേവിയും അവിടെ ശംഖം കൊണ്ട് വസുധാര ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അതുപോലെ രതിപ്രിയനായ കാമദേവനുണ്ട്, അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായ വസന്ത ഋതുവുണ്ട്. അവരെയൊക്കെ ഞാൻ ഹൃദയത്തിൽ കാണുന്നു. അത് കഴിഞ്ഞ് 17-18 ശ്ലോകങ്ങളിൽ ആ കവാടത്തിൽ വീണ വായിക്കുന്ന സരസ്വതി മുതലായ ദേവിമാരെയും അതുപോലെ മാതംഗി ദേവിയെയും ഞാൻ നമസ്കരിക്കുന്നു. മാതംഗീം അസിതാംബരാം പരിലസൻ മുക്താവിഭൂഷാം ഭജേ എന്ന് 17 ശ്ലോകത്തിലും 18 ശ്ലോകത്തിലും ആ മാതംഗകന്യാം മനസാ സ്മരാമി, കസ്തൂരികാ ശ്യാമള കോമളാംഗീം കാദംബരീപാന മദാലസാംഗീം വാമസ്തൻ ആലിംഗിത രത്നവീണാം മാതംഗകന്യാം മനസാ സ്മരാമി. ആ രത്നവീണയെ തൻ്റെ ഇടത് സ്ഥാനത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന കാദംബരി എന്ന കദംബത്തിൽ നിന്നുണ്ടാക്കുന്നതായിട്ടുള്ള മദ്യം കൊണ്ട് ആലസം മദാലസയായിരിക്കുന്നവളായ ആ കറുത്ത വർണ്ണത്തോടുകൂടിയതായിട്ടുള്ള മാതംഗകന്യയെ ഞാൻ മനസാ സ്മരിക്കുന്നു എന്ന് പറഞ്ഞു. അടുത്ത ശ്ലോകവും ആ മാതംഗി ദേവിയെ തന്നെ ഞാനിതാ സ്മരിക്കുന്നു. ആ മാതംഗിയെ ചിന്തിച്ചുകൊണ്ട് ഞാൻ എല്ലാവരുടെയും ഉള്ളിലുള്ള മോഹത്തെ ഇല്ലാതാക്കി തീർക്കാം എന്ന് പറയുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള മോഹം മാത്രമല്ല, ഈ സ്തോത്രം പഠിക്കുന്ന ആളുകളുടെയൊക്കെ ഉള്ളിലുള്ള മോഹങ്ങളെ ഇല്ലാതാക്കി തീർക്കാം എന്നാണ് പറയുന്നത്. 19 ശ്ലോകം. വികീർണ ചെകുരോൽക്കരേ വികണിതാംബരാഡംബരേ മദാകുലിതലോചനേ വിമലഭൂഷണോദ്ഭാസിനി തിരസ്കരിണി താവകം ചരണപങ്കജം ചിന്തയൻ കരോമി പശുമണ്ഡലീം അളികമോഹദുഗ്ധാശയാം. വികീർണ ചികുരോൽക്കരേ വികളിതാംബരാഡംബരേ മദാകുലിതലോചനേ വിമലഭൂഷണോദ്ഭാസിനി തിരസ്കരിണി താവകം ചരണപങ്കജം ചിന്തയൻ കരോമി പശുമണ്ഡലീം അളികമോഹദുഗ്ധാശയാം. കരോമി പശുമണ്ഡലീം അളികമോഹദുഗ്ധാശയാം. അപ്പോ ആ മാതംഗയെ തന്നെ, മാതംഗി സ്മരണ തന്നെയാണ് ഇവിടെ 19 ശ്ലോകത്തിലും. ആ ദേവി എങ്ങനെ നിൽക്കുന്നു എന്ന് പറയുന്ന വികീർണ ചികുരോൽക്കരേ വികളിതാടം വികളിതാംബരാഡംബരേ മദാകുലിതലോചനേ വിമലഭൂഷണോദ്ഭാസിനി തിരസ്കരിണി താവകം ചരണപങ്കജം ചിന്തയൻ കരോമി പശുമണ്ഡലീം അളികമോഹദുഗ്ധാശയാം. അപ്പോ ഇവിടെ തിരസ്കരിണി എന്ന് വിളിക്കുന്നുണ്ട്. മാതംഗി ദേവിയെ തിരസ്കരിണി എന്ന് വിളിക്കുന്നുണ്ട്. തിരസ്കരിണി എന്ന് പറഞ്ഞാൽ തിരസ്കരിണി, വിദ്യയോടുകൂടിയവൾ, എല്ലാം മറയ്ക്കുന്നവൾ,
ആവരണ ശക്തി കൂടിയാണ് മാതംഗി ദേവി. അപ്പൊ ആ മാതംഗി ദേവിയെ കടന്നിട്ട് വേണം ദേവിയുടെ അടുത്തേക്ക് എത്താനായിക്കൊണ്ട്. ഇപ്പൊ നമ്മൾ ത്രിപുര സുന്ദരിയെ കാണണമെങ്കിൽ മാതംഗി ദേവിയുടെ അനുവാദം വേണം. മാതംഗി ദേവിയാണ് തിരസ്കരിണിയായി ദേവിയെ മറച്ചുകൊണ്ട് മുമ്പിൽ നിൽക്കുന്നത്. അപ്പൊ തിരസ്കരിണി എന്ന് വിളിച്ചു. ഇപ്പൊ കറുത്തവളാണല്ലോ, കറുത്ത വസ്ത്രവുമാണ്. അപ്പോ കാളരാത്രി സ്വരൂപിണി തന്നെയാണ് മാതംഗി ദേവി എന്ന് വേണമെങ്കിൽ പറയാം. കാളരാത്രിയാണ് പ്രളയകാലത്ത് ലോകങ്ങളെ മുഴുവൻ ആവരണം ചെയ്തിരിക്കുന്ന ശക്തി. അപ്പൊ ആ ആവരണ ശക്തി തന്നെയാണ് ഇവിടെ ദേവിയെ മറച്ചുകൊണ്ട് കവാടത്തിൽ നിൽക്കുന്നത്. അപ്പൊ ആ ആവരണ ശക്തി സ്വരൂപിണിയായ മാതംഗി ദേവി അനുഗ്രഹിച്ചാലേ നമുക്ക് അകത്തേക്ക് പ്രവേശനമുള്ളൂ. ദേവിയെ കാണാൻ ദേവിയുടെ അന്തഃപുരത്തിലേക്ക്, ദേവി ശയനം ചെയ്യുന്ന ആ ഗൃഹത്തിലേക്ക് പ്രവേശിക്കണം. ദേവിയുടെ അന്തപുരം മണിമന്ദിരം, അതിനകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ മാതംഗി ദേവി കനിയണം. അപ്പൊ അതിനാണ് ദേവിയെ വന്ദിക്കുന്നവിടെ താവകം ചരണപങ്കജം ചിന്തയെന്ന്. അല്ലയോ മാതംഗി ദേവി, തിരസ്കരിണി ദേവി, ദേവിയുടെ പാദപങ്കജത്തെ ഞാൻ ചിന്തിച്ചുകൊണ്ട് പശുമണ്ഡലീം അളികമോഹ ദുഗ്ധാശയാം കരോമി. പശുമണ്ഡലി എന്ന് പറഞ്ഞാൽ ജീവന്മാരെ മുഴുവൻ. അളികമോഹമുഗ്ധാശയാം കരോമി, അവരുടെ മോഹമുഗ്ധമായ ആശയത്തെ അളികമാക്കി ചെയ്യാം, അതിനെ ശുദ്ധമാക്കി ചെയ്യാം, ആ മോഹത്തിൽ നിന്ന് മുക്തമാക്കി തീർക്കാം, അവരുടെ എല്ലാ മോഹങ്ങളെയും ഉന്മൂലനം ചെയ്തു കൊടുക്കാം എന്നൊക്കെ അർത്ഥം. അപ്പൊ ദേവിയെ വണങ്ങിക്കൊണ്ട് ദേവി അനുഗ്രഹിച്ചാൽ, തിരസ്കരിണീ ദേവിയായ മാതംഗി ദേവി അനുഗ്രഹിച്ചാൽ നമ്മുടെയൊക്കെ മോഹം നീങ്ങിക്കിട്ടും എന്നർത്ഥം. അവിദ്യ കൊണ്ട് നമ്മളെ ആവരണം ചെയ്തിരിക്കുന്ന ആ ശക്തി കൂടിയാണ് ഇവിടെ മാതംഗി ദേവി എന്നുള്ള ഭാവത്തിൽ സ്തുതിച്ചിരിക്കുകയാണ്. അപ്പൊ ആ ദേവി നമ്മുടെ അവിദ്യയെ നീക്കി നമ്മുടെ ഉള്ളിലുള്ളതായിട്ടുള്ള എല്ലാ മോഹങ്ങളെയും നീക്കിത്തരട്ടെ. അപ്പൊ ആ മാതംഗി ദേവിയെ വിശേഷിപ്പിച്ചതാണ് ആദ്യത്തെ രണ്ട് വരികളില് നാല് വിശേഷണങ്ങളെ കൊണ്ട്. വികീർണ ചികുരോൽക്കരേ വികളിത അംബര ആഡംബരേ മദാകുലിത ലോചനേ വിമല ഭൂഷണോദ്ഭാസിനി. നാല് സംബോധനകള്, അതിലൂടെ തിരസ്കരിണി എന്നും കൂടി വിളിച്ചു, തിരസ്കരിണിയായ മാതംഗി ദേവി എന്ന്. അപ്പൊ മാതംഗി ദേവിയെ വികീർണ ചികുരോൽക്കരേ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞാൽ ചികുരം എന്ന് പറഞ്ഞാൽ തലമുടി. തലമുടിക്കെട്ടൊക്കെ വികീർണമായിരിക്കണം, പാറിപ്പറന്നുകൊണ്ട് അഴിഞ്ഞ് കിടക്കുന്നതായിട്ടുള്ളവളും, തലമുടി പാറിപ്പറക്കുന്ന ചികിര സമൂഹത്തോടുകൂടിയവളും. വികളിത അംബര ആഡംബരേ, അംബരങ്ങളും ആഡംബരങ്ങളുമെല്ലാം വികളിത എന്ന് പറഞ്ഞാൽ അഴിഞ്ഞുലഞ്ഞു കിടക്കുന്നതായിട്ടുള്ള വസ്ത്രങ്ങളും അതിൻ്റെ അതുപോലെ ആഭരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ ഒലഞ്ഞു കിടക്കുന്നതായിട്ടുള്ള ഭാവത്തിലാണ് മാതംഗി ദേവി. വിമല ഭൂഷണോദ്ഭാസിനി, നിർമ്മലങ്ങളായിട്ടുള്ള ആഭരണങ്ങളോടുകൂടി ശോഭിക്കുന്നവളും. അതുപോലെ മദാകുലിത ലോചനേ, മതം കൊണ്ട് ആകുലിതമായ നേത്രങ്ങളോടുകൂടിയവളെ. എന്നാ പറഞ്ഞില്ലേ മറ്റേ കാദംബരി എന്ന മധുപാനം ചെയ്തിട്ട് മദാകൂർണിത ലോചനയാണ്, അകൂർണിതം എന്ന് പറഞ്ഞാൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, കണ്ണിങ്ങനെ ഒരു തരത്തില് മതം കൊണ്ട് കറങ്ങുക, അങ്ങനെയുള്ളവളായിട്ടുള്ള ആ മാതംഗി ദേവിയെ തിരസ്കരിണി എന്നും വിളിച്ചുകൊണ്ട്, അല്ലയോ ദേവി, തിരസ്കരിണി ദേവി, ദേവിയുടെ പാദപങ്കജത്തെ ഞാൻ ചിന്തിച്ചുകൊണ്ട് എല്ലാ ജീവന്മാരുടെയും ഉള്ളിലുള്ള അന്ധകാരത്തെ, മോഹത്തെ നീക്കിക്കൊടുക്കാം എന്ന് പറയുന്നത്. അപ്പൊ ദേവി മാതംഗി ദേവി അനുഗ്രഹിച്ച് നമ്മുടെ ഉള്ളിലുള്ളതായിട്ടുള്ള മോഹാന്ധകാരം നീക്കിത്തരട്ടെ എന്ന് താല്പര്യം. അപ്പോ ഒരു കാവൽക്കാരിയെ പോലെ കവാടത്തിൽ നിൽക്കുന്ന ആ മാതംഗി ദേവി എന്താ പറയുക, തിര നീക്കി നമ്മളെ അകത്തേക്ക് കടത്തി വിടണം. തിരസ്കരിണിയാണ്. അപ്പോ എന്താ പറയുക, തിരശീല കൊണ്ട് മറച്ചിരിക്കുകയാണ് ദേവിയെ. ആ തിരശീല നീക്കി നമ്മളെ അകത്തേക്ക് എൻട്രി തരണമെങ്കിൽ മാതംഗി ദേവി കനിയണം എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ സ്തുതി. വികീർണ ചെകുരോൽക്കരേ വികളിതാംബരാഡംബരേ
മദാകുലിതലോചനെ വിമലഭൂഷണോദ്ഭാസിനി തിരസ്കരിണി താവകം ചരണപങ്കജം ചിന്തയൻ കരോമി പശുമണ്ഡലീം അളികമോഹദുഗ്ധാശയാം. അങ്ങനെ മാതംഗീ ദേവിയെ നമസ്കരിച്ച് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ദൂതികമാർ നിൽപ്പുണ്ട്, ആയുധധാരികളായിട്ടുള്ള ദേവിയുടെ ബോഡി ഗാർഡ്സ്. അവർ ഇത്തിരി കൂടി എന്താ പറയുക, എന്താ ഭയങ്കരമായിട്ടുള്ള ഭാവത്തോടു കൂടിയവരാണ്, തലയോടും ശൂലവും ധരിച്ച് നിൽക്കുന്നവരാണ്. അങ്ങനെയുള്ള ആ ദൂതികമാരെ വണങ്ങിക്കൊണ്ട് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. പ്രമത്തവാരുണീരസൈർവികൂർണമാനലോചനാ പ്രചണ്ഡ ദൈത്യസൂദന പ്രവിഷ്ട ഭക്തമാനസാ ഉപോടകജ്ജളച്ഛവിച്ഛടാവിരാജി വിഗ്രഹ കപാലശൂലധാരിണി സ്തുവേ ത്വദീയ ദൂതിക പ്രമത്തവാരുണീരസൈർവികൂർണമാനലോചനാ പ്രചണ്ഡ ദൈത്യസൂദന പ്രവിഷ്ട ഭക്തമാനസാ ഉപോടകജ്ജളച്ഛവിച്ചടാവിരാജി വിഗ്രഹ കപാലശൂലധാരിണി സ്തുവേ ത്വദീയ ദൂതിക കപാലശൂലധാരിണി സ്തുവേ ത്വദീയ ദൂതിക. ദേവിയോട് തന്നെ പറയണം, ത്വദീയ ദൂതികാഹ സ്തുവേ, അമ്മയുടെ ദൂതികമാരെ ഞാൻ സ്തുതിക്കുന്നു. അമ്മയുടെ ദൂതികൾ, ദൂതികകൾ എന്ന് പറഞ്ഞാൽ ഭടന്മാർ, കാവൽക്കാർ എന്നൊക്കെ അർത്ഥത്തിൽ, അങ്ങനെ നിൽക്കുന്ന ആയുധധാരികളായ കപാലശൂലധാരിണീഹി ദൂതിക. കപാലം എന്ന് പറഞ്ഞാൽ തലയോടും ശൂലം മുതലായത് ധരിച്ച ആയുധപാണികളായി നിൽക്കുന്നവരായ ആ ദേവിയുടെ ദൂതികമാരെ ഞാനിതാ സ്തുതിക്കുന്നു എന്ന്. അപ്പൊ ആ ദൂതികമാരെ വിശേഷിപ്പിച്ചതാണ് മുകളിലുള്ളതായിട്ടുള്ള മൂന്ന് വരികളിൽ. എന്തൊക്കെയാണ് പറഞ്ഞത്? പ്രമത്ത വാരുണീരസൈർവികൂർണമാനലോചന, അവരെ മതിപ്പിക്കുന്ന വാരുണീരസം, വാരുണി എന്നാൽ ഒരു മദ്യം തന്നെയാണ്, സമുദ്രത്തിൽ നിന്നുണ്ടാകുന്നത്, വരുണനിൽ നിന്നുണ്ടാകുന്നത് എന്നൊക്കെ അർത്ഥം വാരുണി. അപ്പൊ ആ വാരുണീ രസം കൊണ്ട് എന്താ വികൂർണമാനലോചനാഹ, വികൂർണം കറങ്ങുന്നതായിട്ടുള്ള കണ്ണുകളോടുകൂടിയവരും, ഒരു എന്താ പറയുക, അവരും രാത്രിയൊക്കെ ഉറക്കമൊഴിച്ച് കാവൽ നിന്നിരിക്കുന്നവരാണ്. അപ്പൊ അവരുടെ കണ്ണുകൾ ഇങ്ങനെ മതം കൊണ്ട് കറങ്ങുന്നുണ്ട് എന്നർത്ഥം. ആ ഒരു വാരുണീരസം പാനം ചെയ്തതിന്റെ മതം കൊണ്ട് കറങ്ങുന്നതായിട്ടുള്ള കണ്ണുകളോടുകൂടിയവരും. പ്രമത്ത വാരുണീരസൈ വികൂർണമാന ലോചനാഹ പ്രചണ്ഡ ദൈത്യസൂദനാഹ, അവര് പ്രചണ്ഡന്മാരായിട്ടുള്ള, ശക്തന്മാരായിട്ടുള്ള, ഭയങ്കരന്മാരായിട്ടുള്ള ദൈത്യന്മാരെയൊക്കെ നിഗ്രഹിച്ചിട്ടുള്ളവരുമാണ്. ദൈത്യസൂദനമാരാണ് ഈ ദേവിമാര്, ഈ ദൂതികമാര്. ഭീകരന്മാരായ അസുരന്മാരെ ഹനിച്ചവരാണ്. അതുപോലെ പ്രവിഷ്ട ഭക്തമാനസാഹ, ഭക്തന്മാരുടെ മനസ്സിൽ പ്രവേശിച്ചവരാണ് ഈ ദൂതികമാർ. ദേവിക്ക് പ്രിയപ്പെട്ട ദൂതികമാരാണ് അവർ, അതുകൊണ്ട് ഭക്തന്മാർക്കും പ്രിയപ്പെട്ടവരാണ്. അങ്ങനെ പ്രവിഷ്ട ഭക്തമാനസാഹ ഉപോടകജ്ജള ഛവി ചടാവിരാജി വിഗ്രഹാഹ. കജ്ജളം എന്ന് പറഞ്ഞാല് കൺമഷി, മഷി ഒക്കെ കജ്ജളമാണ്, ഇവിടെ കൺമഷി. അപ്പൊ അവരുടെ കൺമഷി ഉപോടം, ഉപവഹിക്കപ്പെട്ടിരിക്കണം, നന്നായി എല്ലാ ഭാഗത്തും പരന്നിരിക്കണം എന്നൊക്കെ അർത്ഥമാണ്. കണ്ണിൽ മാത്രമല്ല, ചുറ്റും കറുത്ത കൺമഷിയോടുകൂടിയവരായിട്ട്, വർദ്ധിച്ച കൺമഷിയോടെ കൂടിയവരായിട്ട്, കജ്ജളച്ഛവി, ആ കൺമഷിയുടെ ഛായ കൊണ്ട് ചടാവിരാജി വിഗ്രഹ, ശോഭയാർന്ന ശരീരത്തോടുകൂടിയവരും. അപ്പൊ അവരുടെ ശരീരമൊക്കെ കറുത്തത് എന്ന് സൂചിപ്പിക്കാനാണ്, ഒക്കെ കൺമഷിച്ചായയോടുകൂടിയ ശരീരമാണ് അവരുടെ എന്ന് വെച്ചാൽ നല്ല കറു കറു കറുന്നുള്ളതായിട്ടുള്ള ആളുകളാണ് ഈ ദൂതികമാർ എന്നർത്ഥം. വർദ്ധിച്ച കൺമഷിയുടെ ശോഭയാർന്ന ശരീരത്തോടുകൂടിയവർ ആണ് ഉപോട കജ്ജളച്ചവിച്ചടാവിരാജി വിഗ്രഹ. അവരുടെ വിഗ്രഹം തന്നെ കജ്ജളച്ചവിയാണ് എന്ന് പറഞ്ഞാൽ കൺമഷിയുടെ ശോഭയാണ്, നല്ല നല്ല മെഴുമെഴുന്നുള്ളതായിട്ടുള്ള കറുപ്പാണ് എന്നർത്ഥം. അങ്ങനെയുള്ളവരായിരിക്കുന്ന കപാലശൂലധാരിണീഹി, കപാലവും തലയോടും ശൂലവും ധരിച്ചിരിക്കുന്നവരായ ത്വദീയ ദൂതികാഹാസ്തുവേ,
അമ്മയുടെ ദൂതികമാരെ ഞാനിതാ സ്തുതിക്കുന്നു, അമ്മയുടെ ഭൃത്യമാരെ ഞാനിതാ സ്തുതിക്കുന്നു എന്ന്. അപ്പൊ ദേവിയുടെ ബോഡി ഗാർഡ്സ് ആയിരിക്കുന്ന ദൂതികമാരായിരിക്കുന്ന ഈ ദേവിമാരെയും സ്തുതിച്ചുകൊണ്ട് ഇതാ അന്തഃപുരത്തിലേക്ക് പ്രവേശിക്കുകയാണ് പതുക്കെ. അപ്പൊ വലിയ ആ മണിമന്ദിരത്തിൽ ഇനി ദേവിയുടെ പ്രത്യേകമായിട്ടുള്ള ശയനഗൃഹം, അതാണ് അന്തഃപുരം, അവിടേക്ക് പ്രവേശിക്കുകയാണ് ഇനി മുതൽക്കുള്ളതായിട്ടുള്ള ശ്ലോകങ്ങളിൽ. സ്പൂർജന്നവ്യയവാങ്കുരോബലസിതാഭോഗൈഃ പുരസ്താവിധൈഃ ദീപോദ്ഭാസിസരാവശോഭിതമുഖൈഃ കുംഭൈർനവൈശോഭിനാ സ്വർണാബദ്ധവിചിത്രരത്നപടലീചഞ്ചൽകപാടശ്രിയാ യുക്തം ദ്വാരചതുഷ്ടയേന ഗിരിജേ വന്ദേ മണിമന്ദിരം. സ്പൂർജന്നവ്യയവാങ്കുരോബലസിതാഭോഗൈഃ പുരസ്താവിധൈഃ ദീപോദ്ഭാസിസരാവശോഭിതമുഖൈഃ കുംഭൈർനവൈശോഭിനാ സ്വർണാബദ്ധവിചിത്രരത്നപടലീചഞ്ചൽകപാടശ്രിയാ യുക്തം ദ്വാരചതുഷ്ടയേന ഗിരിജേ വന്ദേ മണിമന്ദിരം. ഹേ ഗിരിജേ, തവ മണിമന്ദിരം അഹം വന്ദേ. അല്ലയോ ഗിരിജേ, അമ്മയുടെ ആ മണിമന്ദിരത്തെ ഞാനിതാ വന്ദിക്കുന്നു. അപ്പൊ ഇവിടെ മണിമന്ദിരം എന്ന് പറഞ്ഞാൽ ഇനി അന്തഃപുരത്തിലേക്കാണ്, ദേവിയുടെ പ്രത്യേകമായിട്ടുള്ള ബെഡ്റൂം, ശയനഗൃഹം. അതെങ്ങനെയുള്ളത്? 4 ഡോഴ്സ് ഉണ്ട് അതിലേക്ക് നടന്ന്. യുക്തം ദ്വാരചതുഷ്ടയേന, ദ്വാരചതുഷ്ടയേന യുക്തം, ദ്വാരങ്ങൾ 4 ഭാഗത്തുനിന്നും എൻട്രൻസ് ഉള്ളതായിട്ടുള്ള ദേവിയുടെ മണിമന്ദിരത്തെ ഞാനിതാ കാണുന്നു, ഞാനിതാ വണങ്ങുന്നു. വന്ദേ ഗിരിജേ തവ മണിമന്ദിരം വന്ദേ, ദ്വാരചതുഷ്ടയേന യുക്തം തവ മണിമന്ദിരം വന്ദേ. അമ്മയുടെ ആ ശയനഗൃഹത്തെ ഞാൻ വന്ദിക്കുന്നു, അതിൽ 4 കവാടങ്ങളുണ്ട്. ഇനി അവിടെ എന്തൊക്കെയാണ് കാണുന്നത്? ആ കവാടങ്ങളിലൊക്കെ മംഗള വസ്തുക്കൾ പൂർണ്ണ കുംഭങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ദീപങ്ങൾ, ചിരാതുകൾ കൊളുത്തി വെച്ചിട്ടുണ്ട്, ശരാവങ്ങൾ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ കൊളുത്തി വെച്ചിട്ടുള്ള പൂർണ്ണ കുംഭങ്ങളോടുകൂടിയതായിട്ടുള്ള നല്ല മനോഹരമായ സ്വർണനിർമ്മിതങ്ങളായ കവാടങ്ങളോടുകൂടിയതായിട്ടുള്ള 4 കവാടങ്ങളുള്ളതായിട്ടുള്ള അമ്മയുടെ ശയനഗൃഹത്തെ ഞാനിതാ വന്ദിക്കുന്നു എന്നാണ് താല്പര്യം. അപ്പോ സ്പൂർജൻ നവ്യ യവാങ്കുരോബലസിതാഭോഗൈ പുരസ്താപിതൈർ ദീപോദ്ഭാസി ശരാവശോഭിതമുഖൈർ കുംഭൈർ നവൈശോഭിന. ദേവിയുടെ ദ്വാരചതുഷ്ടയേന എന്ന് പറഞ്ഞാൽ ദ്വാരചതുഷ്ടയേന എന്ന് തൃതീയ പറഞ്ഞതുകൊണ്ട് നവൈഹി കുംഭൈഹി ശോഭിന ദ്വാരചതുഷ്ടയേന, നവങ്ങളായ കുംഭങ്ങളെ കൊണ്ട് ശോഭിക്കുന്നത്. അപ്പോ കുംഭം കുടങ്ങള്, കലശങ്ങള്, ആ കലശങ്ങൾ കൊണ്ട് ശോഭിക്കുന്നു. പുതിയ കുടങ്ങളാണ്, പുതിയ സ്വർണക്കുടങ്ങൾ കൊണ്ട് ശോഭിക്കുന്നത്. അപ്പൊ ആ കുടത്തില് എന്തൊക്കെയാണ് വിശേഷണങ്ങൾ എന്ന് പറഞ്ഞിരിക്കുകയാണ്. സ്പൂർജൻ നവ്യ യവാങ്കുരോബലസിതാഭോഗൈഹി. സ്പൂർജൻ എന്ന് പറഞ്ഞാൽ സ്പൂർജിക്കുക എന്ന് പറഞ്ഞാൽ പൊട്ടിമുളയ്ക്കുക. പൊട്ടിമുളയ്ക്കുന്നതായിട്ടുള്ള നവ യവാങ്കുരം, യവം എന്നുള്ളതായിട്ടുള്ള ധാന്യത്തിന്റെ അങ്കുരങ്ങൾ പൊട്ടിമുളയ്ക്കുന്നു. അപ്പോൾ കലശം വെച്ചിട്ടുള്ളതില് യവം എന്ന ധാന്യം നിറച്ചു വെച്ചിരിക്കുകയാണ്, അതില് അങ്കുരങ്ങൾ പൊട്ടി മുളച്ചിരിക്കുന്നു. അപ്പൊ മുളയ്ക്കാൻ വേണ്ടി വെച്ചതായിട്ടുള്ള, മുളയിട്ട് വെച്ചിരിക്കുന്നതായിട്ടുള്ള കലശങ്ങൾ തന്നെയാണ്. അപ്പൊ പൊട്ടിമുളയ്ക്കുന്നതായിട്ടുള്ള പുതിയ യവാങ്കുരങ്ങളോടുകൂടിയതും യവാങ്കുര. അതുപോലെ ഉപലസിതാഭോഗൈഹി, ഉപലസിത എന്ന് പറഞ്ഞാല് കൽക്കണ്ടം അല്ലെങ്കിൽ ശർക്കര, ആ ഭോഗങ്ങളെ കൊണ്ടും, ഇപ്പൊ പഞ്ചസാര, അതുപോലെ തന്നെ മുല്ലപ്പൂവ് മുതലായിട്ടുള്ളതിനെയാണ് ഇവിടെ ഉപലസിതാഭോഗൈഹി എന്ന് പറയുന്നത്. അപ്പൊ അലങ്കാരത്തിനായിക്കൊണ്ട് പൂവും അതുപോലെ മധുരത്തിനായിട്ട് പഞ്ചസാരയും ഒക്കെ കലശങ്ങളിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളതും പുരസ്ഥാപിതൈഹി, ഓരോ കവാടത്തിന്റെ മുമ്പിലും സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ കവാടത്തിന്റെ മുമ്പിൽ പൂർണ്ണ കുംഭങ്ങൾ, അതിന്റെയൊക്കെ മുഖങ്ങൾ ദീപോത്ഭാസി ശരാവശോഭിത മുഖൈഹി, ദീപങ്ങളെ കൊണ്ട് ഉത്ഭാസിക്കുന്ന ശരാവങ്ങൾ. ശരാവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിരാത് എന്ന്
മലയാളത്തിൽ പറയുന്നത് സംസ്കൃതത്തിലെ ശരാവത്തിൽ നിന്നുണ്ടായതാണ്. ശരാവം എന്നുള്ളതിൽ നിന്നാണ് ചിരാത് എന്നുള്ള പദം ഉണ്ടാവുന്നത്. അപ്പൊ ശരാവം എന്ന് പറഞ്ഞാൽ ചെറിയ മൺവിളക്കിനെയാണ് ശരാവം എന്ന് പറയുക, ചെറിയ ചിരാതുകൾ. അപ്പൊ ആ ചിരാതുകളിൽ നിന്ന് ശോഭിക്കുന്ന മുഖങ്ങളോടുകൂടിയ നവ പുതിയ കുംഭങ്ങൾ, അപ്പൊ ഈ കലശങ്ങളൊക്കെ പ്രകാശിക്കുന്നു എങ്ങനെ? ഈ ദീപങ്ങളുടെ കാന്തി കൊണ്ട് എന്ന്. അപ്പൊ അങ്ങനെയുള്ള ശോഭിക്കുന്നതായിട്ടുള്ള സ്വർണാബദ്ധ വിചിത്ര രത്നപടലി ചഞ്ചത് കപാടശ്രിയ. സ്വർണ ആബദ്ധം എന്ന് പറഞ്ഞാൽ സ്വർണം കൊണ്ട് ബന്ധിച്ചിട്ടുള്ളത്, സ്വർണം പതിച്ചത് എന്നൊക്കെ അർത്ഥം. പലതരം വിചിത്ര രത്നപടലികളും രത്നസമൂഹങ്ങളും കൊണ്ട് തിളങ്ങുന്നത് ചഞ്ചത് കപാടശ്രിയ. കപാടം കവാടം തന്നെയാണ് വാതിലുകൾ. ആ വാതിലിന്റെ ശോഭയോടുകൂടിയ ദ്വാര ചതുഷ്ടയേന, നാല് ദ്വാരങ്ങളോടുകൂടിയതായിട്ടുള്ള മണിമന്ദിരത്തെ ഞാനിതാ കാണുന്നു, ഞാൻ വന്ദിക്കുന്നു. അപ്പൊ ദേവിയുടെ ശയനഗൃഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ശയനഗൃഹത്തിന്റെ കവാടങ്ങൾ സ്വർണ പലകകൾ കൊണ്ട് നിർമ്മിച്ചതും അതിൽ രത്നങ്ങൾ പതിച്ചതുമൊക്കെയാണ്. അതിന്റെ കവാടങ്ങളിൽ വിളക്കുകൾ കൊളുത്തി വെച്ചിട്ടുണ്ട്, ചിരാതുകൾ കൊളുത്തി വെച്ചിട്ടുണ്ട്, നൈറ്റ് ലാംപ്സ്. ആ വിളക്കുകളിൽ നിന്നുള്ള പ്രകാശം അടുത്ത് വെച്ചിട്ടുള്ളതായിട്ടുള്ള പൂർണ്ണ കലശങ്ങളുണ്ട്, അങ്കുര കുംഭങ്ങൾ, അതിലൊക്കെ തട്ടി പ്രകാശിക്കുന്നു. അങ്ങനെയുള്ള പൂർണ്ണകുംഭങ്ങളെ പ്രകാശിപ്പിക്കുന്നതായിട്ടുള്ള മനോഹരമായിട്ടുള്ള ആ മണിമന്ദിരത്തെ ഞാനിതാ വന്ദിക്കുന്നു, അഹം വന്ദേ എന്നാണ്. പിന്നെ ഈ മണിമന്ദിരത്തിന്റെ അകത്തേക്ക്, അന്തപുരത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ് ആചാര്യ ഭഗവത്പാദര് കവി. നമ്മളോടുകൂടെ, നമ്മളെയും കൂടെ കൂട്ടിയിട്ട് പോവാണ് എവിടേക്ക്? ദേവിയുടെ ശയനഗൃഹത്തിലേക്ക്. ദേവി ശയിക്കുകയാണ് മെത്തയില്, പള്ളിക്കുറുപ്പ് കൊള്ളുകയാണ് ആ പര്യങ്കത്തില്. ആ രംഗത്തേക്ക് ബാക്കിയുള്ളവരൊക്കെ പുറത്ത് കാത്തു നിൽക്കുമ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ആചാര്യ ഭഗവത്പാദരുടെ കൂടെ എൻട്രി ചെയ്യണം ദേവിയുടെ അനുവാദത്തോടുകൂടെ. സ്ഫൂർജൻ നവ്യയവാങ്കുരോ ബലസിതാഭോഗൈ പുരസ്താപിതൈ ദീപോദ്ഭാസി ശരാവശോഭിത മുഖൈ കുംഭൈർന്ന വൈശോഭിന സ്വർണാബദ്ധ വിചിത്ര രത്നപടലീ ചഞ്ചൽ കപാടശ്രിയ യുക്തം ദ്വാര ചതുഷ്ടയേന ഗിരിജേ വന്ദേ മണിമന്ദിരം. അന്തപുരത്തിലേക്ക് പോകാം നമുക്ക്. ആസ്തീർണാരുണ കമ്പളാസനയുതം പുഷ്പോപഹാരാന്വിതം ദീപ്താനേകമണി പ്രദീപസുഭകം രാജദ്വിതാനോത്തമം ധൂപോദ്ഗാരി സുഗന്ധി സംഭ്രമമിള ബൃംഗാവലീ ഗുഞ്ജിതം കല്യാണം വിതനോതു മേനവരതം ശ്രീമണ്ഡപാഭ്യന്തരം. ആസ്തീർണാരുണ കമ്പളാസനയുതം പുഷ്പോപഹാരാന്വിതം ദീപ്താനേകമണി പ്രദീപസുഭകം രാജദ്വിതാനോത്തമം ധൂപോദ്ഗാരി സുഗന്ധി സംഭ്രമമിള ബൃംഗാവലി ഗുഞ്ജിതം കല്യാണം വിതനോതു മേനവരതം ശ്രീമണ്ഡപാഭ്യന്തരം. കല്യാണം വിതനോതു മേനവരതം ശ്രീമണ്ഡപാഭ്യന്തരം. ശ്രീമണ്ഡപ ആഭ്യന്തരം മേ അനവരതം കല്യാണം കരോതു, കല്യാണം വിതനോതു. ശ്രീമണ്ഡപ ആഭ്യന്തരം, ആ ശ്രീമണ്ഡപത്തിന്റെ ആഭ്യന്തര ഭാഗം, ഉൾഭാഗം, അന്തർഭാഗം, ദേവി ശയിക്കുന്നതായിട്ടുള്ള ഗൃഹാന്തർഭാഗം, മേ എനിക്ക് അനവരതം കല്യാണം വിതനോതു, എനിക്ക് എല്ലായ്പ്പോഴും മംഗളത്തെ വിസ്തരിക്കട്ടെ, മംഗളത്തെ ചെയ്യട്ടെ. ആ ദേവിയുടെ അന്തപുരത്തെ ചിന്തിക്കുന്നവനായ എനിക്ക് എപ്പോഴും എല്ലാ മംഗളങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കല്യാണം വിതനോതു മേ അനവരതം ശ്രീമണ്ഡപാഭ്യന്തരം. അനവരതം മേ കല്യാണം വിതനോത്തു. അപ്പൊ ആ ശ്രീമണ്ഡപ അഭ്യന്തരം, മണ്ഡപത്തിന്റെ ഉൾഭാഗം, അന്തർഗൃഹം, അന്തപുരം, ആ അന്തപുരത്തെ വിശേഷിപ്പിക്കുകയാണ്. എന്തൊക്കെയായിട്ട്? ആസ്തീർണാരുണ കമ്പളാസനയുതം
പുഷ്പോപഹാരാന്വിതം ദീപ്താനേകമണി പ്രദീപ സുഭഗം രാജദ്വിതാനോത്തമം ധൂപോദ്ഗാരി സുഗന്ധി സംഭ്രമമിള ബൃംഗാവലി ഗുഞ്ചിതം. അഞ്ച് വിശേഷണങ്ങളെ കൊണ്ടാണ് ശ്രീമണ്ഡപ അഭ്യന്തരത്തെ വിശേഷിപ്പിച്ചത്. അഞ്ച് വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? ആസ്തീർണാരുണ കമ്പളാസനയുതം. ആസ്തീർണം എന്ന് പറഞ്ഞാൽ വിരിക്കപ്പെട്ടത്, സ്പ്രെഡ് ചെയ്യപ്പെട്ടത്. ആസ്തീർണമായ അരുണ കമ്പള ആസന യുതം. അരുണ കമ്പളം എന്ന് പറഞ്ഞാൽ ചുവന്ന കമ്പിളി, ചുവന്ന വിരിപ്പ്. ആ ആസനം, ഇരിപ്പിടം, ആസനം, ആസനം കവർ ചെയ്തിരിക്കുന്നത് ചുവന്ന കമ്പളം കൊണ്ട്, റെഡ് കാർപ്പറ്റ് കൊണ്ട്. ചുവന്ന എന്താ അരുണ കമ്പള ആസനയുതം, ഇരിപ്പിടത്തോടുകൂടിയതും ആസ്തീർണാരുണ കമ്പളാസനയുതം പുഷ്പോപഹാരാന്വിതം. പുഷ്പ ഉപഹാരങ്ങൾ ചേർത്ത് വെച്ചിട്ടുള്ളത്, അപ്പൊ പുഷ്പങ്ങളെ കൊണ്ടുള്ള ബൊക്കേകളും മാലകളും കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പുഷ്പോപഹാരാന്വിതം ദീപ്ത അനേകമണി പ്രദീപ സുഭഗം. ദീപിക്കുന്ന, ഉജ്ജ്വലിക്കുന്നതായിട്ടുള്ള അനേക മണിപ്രദീപം, മണിവിളക്കുകൾ, രത്നങ്ങൾ കൊണ്ടുള്ളതായിട്ടുള്ള വിളക്കുകൾ കൊണ്ട് മനോഹരവും. ദീപ്താനേക മണിപ്രദീപ സുഭഗം, അനേക മണിപ്രദീപങ്ങൾ കൊണ്ട് സുഭഗം, സുന്ദരം. രാജവിതാനോത്തമം, രാജിക്കുന്ന, പ്രകാശിക്കുന്ന ഉത്തമമായിട്ടുള്ള വിധാനം കൊണ്ട് ശോഭിക്കുന്നതും. വിധാനം എന്ന് പറഞ്ഞാൽ മേലാപ്പ്. അപ്പൊ മേലാപ്പ് നല്ല ഗംഭീരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല എന്താ പറയുക, ആ റൂഫിംഗ് ഒക്കെ നല്ല പട്ടു തുണികളെ കൊണ്ട് വിസ്തരിച്ച് അലങ്കരിച്ചിട്ടുണ്ട് എന്നർത്ഥം. നല്ല ഉത്തമ വിധാനം കൊണ്ട് വിളങ്ങുന്നതും. രാജവിധാനോത്തമം ധൂപോദ്ഗാരി സുഗന്ധി സംഭ്രമമിള ബൃംഗാവലി ഗുഞ്ചിതം. ധൂപോദ്ഗാരി, ധൂപങ്ങളിൽ നിന്ന് ഉദ്ഗരിക്കുന്നത്, പുറത്തേക്ക് വരുന്നത്, ധൂപങ്ങൾ എന്താ പറയുക, നല്ല സുഗന്ധദ്രവ്യങ്ങൾ പുകയ്ക്കുന്നുണ്ട്, അതിൽ നിന്ന് ഉയരുന്നതായുള്ള സുഗന്ധം അത് നോക്കിക്കൊണ്ട് ധൂപോദ്ഗാരി സുഗന്ധി സംഭ്രമമിള, സംഭ്രമത്തോടുകൂടിയ മേള, എന്താ പറയുക, ഭ്രമത്തോടുകൂടിയതായുള്ള ബൃംഗാവലി ഗുഞ്ചിതം. ബൃംഗാവലികൾ എന്നാൽ വണ്ടിന്റെ കൂട്ടങ്ങളുടെ ഗുഞ്ചനം എന്നാൽ ശബ്ദം, മൂളൽ. അപ്പൊ മൂളലോടുകൂടിയതായിട്ടുള്ള വണ്ടുകളും അവിടെ ആ ധൂപം കാരണം, ആ ധൂപത്താൽ ഭ്രമിച്ചുകൊണ്ട്, ധൂപത്തിന്റെ സുഗന്ധം വണ്ടുകളെ ആകർഷിച്ചിരിക്കുന്നു. അങ്ങനെ വണ്ടുകൾ ഇങ്ങനെ മൂളിക്കൊണ്ട് പറക്കുന്നുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ദേവിയുടെ ആ എന്താ പറയുക, ശ്രീമണ്ഡപ ആഭ്യന്തരം എനിക്ക് അനവരതം കല്യാണം വിതനോത്തു. അപ്പൊ ദേവി ഉണർന്നു വരുമ്പോഴേക്കും ദേവിയുടെ ഭൃത്യഗണങ്ങളാണ് ഈ ധൂപങ്ങളൊക്കെ പുകച്ചിരിക്കുന്നതും, വിളക്കുകളൊക്കെ കൊളുത്തി വെച്ച് കഴിഞ്ഞു, പൂക്കളെ കൊണ്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞു. ദേവിക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേക്കും നല്ല ദർശനം. അപ്പൊ ആ പൂക്കളുടെ ഗന്ധവുമാകാം, ഈ സുഗന്ധദ്രവ്യങ്ങളുടെ ഗന്ധവും കൊണ്ട് ആകൃഷ്ടരായിരിക്കുന്ന വണ്ടുകളും രാവിലെ നേരത്തെ തന്നെ എത്തിക്കഴിഞ്ഞു ദേവിയെ ഓങ്കാരം കൊണ്ട് മൂളി ഉണർത്താൻ, മംഗളധ്വനികൾ കൊണ്ട് ഉണർത്താനായിക്കൊണ്ട് വണ്ടുകളും ആഗതരായിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു പ്രഭാതത്തിലാണ് നമ്മളിപ്പോൾ അവിടേക്ക് ചെല്ലുന്നത്. അപ്പൊ മംഗളകരമായിട്ടുള്ള ദർശനം ദേവിയുടെ അന്തപുരം. അവിടെ നമ്മൾ ദാനി ദേവിയുടെ പള്ളി ഉറക്കം കാണുകയാണ്. ദേവി ആ പള്ളി ഉറക്കം കഴിഞ്ഞതാ ഉണർന്നു വരികയാണ്. ആ ഉണരുന്ന ഭാവത്തിലാണ് നമ്മൾ ദേവിയെ കാണുന്നത്. കനകരചിതേ പഞ്ചപ്രേതാസനേന വിരാജിതേ മണികണചിതേ രക്തശ്വേതാംബരാസ്തരണോത്തമേ കുസുമസുരഭൗ തൽപേ ദിവ്യോപദാന സുഖാവഹേ ഹൃദയ കമലേ പ്രാദുർഭൂതാം ഭജേ പരദേവതാം. കനകരചിതേ പഞ്ചപ്രേതാസനേന വിരാജിതേ മണികണചിതേ രക്തശ്വേതാംബരാസ്തരണോത്തമേ കുസുമസുരഭൗ തൽപേ ദിവ്യോപദാന സുഖാവഹേ ഹൃദയ കമലേ പ്രാദുർഭൂതാം ഭജേ പരദേവതാം. ഹൃദയ കമലേ പ്രാദുർഭൂതാം
भजे परदेवदाम भजे परदेवदाम। ഇവിടെ എന്റെ ഹൃദയകമലത്തിൽ പ്രാദുർഭവിച്ച പ്രത്യക്ഷയായ ദേവിയെ പരദേവതയെ ഞാനിതാ ഭജേ, ഞാൻ സേവിക്കുന്നു, ഞാൻ വണങ്ങുന്നു, ഞാൻ ഭജിക്കുന്നു. ഇവിടെ ഹൃദയകമലത്തിലാണ്, മാനസപൂജയാണ്. അപ്പൊ മാനസപൂജയില് ദേവി ആ പള്ളിക്കുറിപ്പ് ഉണർന്ന് കാണുന്നതായിട്ടുള്ള ആ പരദേവതയെയാണ് ഹൃദയകമലത്തിൽ ഭജിക്കുന്നത്. അപ്പൊ എവിടെയാണ് ദേവി പ്രത്യക്ഷപ്പെടുന്നത്? എവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് ഇതാ അപ്പൊ ഇത്രയും നേരമായിട്ട് 23-ാമത്തെ ശ്ലോകത്തിലാണ് ദേവിയുടെ അടുത്ത് ദേവിയെ കാണാറാവുന്നത്. കനകരചിതേ പഞ്ചപ്രേതാസനേന വിരാജിതേ മണിഗണചിതേ രക്തശ്വേതാംബരാസ്തരണോത്തമേ കുസുമസുരഭൌ തൽപേ ദിവ്യോപദാന സുഖാവഹേ. അവിടെ തൽപ്പം, തൽപ്പം എന്നാൽ മെത്ത, ശയന ഗൃഹം. അവിടെയുള്ള തൽപ്പത്തിൽ അത് എന്റെ ഹൃദയകമലത്തിലാണ് ഞാൻ പ്രത്യക്ഷമായി ദേവിയെ കാണുന്നത് എന്ന് പറയുന്നു. അപ്പോ ആ തൽപ്പത്തെയാണ് വർണ്ണിക്കുന്നത്. കനകരചിതേ, സ്വർണം കൊണ്ട് നിർമ്മിച്ചതും കനകരചിതമായിരിക്കുന്നതും പഞ്ചപ്രേതാസനേന വിരാജിതേ. ഇവിടെ പഞ്ചപ്രേതാസനം എന്ന് പറഞ്ഞാൽ ദേവിയെ പഞ്ചബ്രഹ്മാസന പഞ്ചപ്രേതാസന എന്നൊക്കെ ലളിതാ സഹസ്രനാമത്തിൽ. അപ്പോ നാല് കാലുകൾ ത്രിമൂർത്തികളും ഈശ്വരനും പിന്നെ പലകയായിട്ട് സദാശിവനും അല്ലേ, അങ്ങനെയാണ് ദേവിയുടെ കിടക്ക, മഞ്ചം. ദേവിയുടെ മഞ്ചത്തെ കുറിച്ച് പറയുമ്പോൾ നാല് കാലുകള്, മൂന്ന് കാലുകള് ബ്രഹ്മാവ് വിഷ്ണു രുദ്രൻ, നാലാമത്തെ കാല് ഈശ്വരൻ, പിന്നെ മുകളിൽ പലകയായിട്ട് സദാശിവൻ. ഇങ്ങനെ പഞ്ചപ്രേത മഞ്ചാതിശായിനി എന്ന് ലളിതാ സഹസ്രനാമത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ പഞ്ചപ്രേത മഞ്ചാതിശായിനിയാണ് ദേവം. അപ്പൊ ഇവരൊക്കെ ദേവിയുടെ കട്ടിൽക്കാലുകളായും ദേവിയുടെ പലകയായും ഒക്കെ ഇരിക്കുന്നത് ഈ ദേവന്മാർ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള പഞ്ചപ്രേതാസനേന വിരാജിതേ, വിരാജിക്കുന്നതായിട്ടുള്ള, ശോഭിക്കുന്നതായിട്ടുള്ള മണിഗണചിതേ, രത്നസമൂഹങ്ങൾ പതിച്ചിട്ടുള്ളതായിട്ടുള്ളതും രക്തശ്വേതാംബരാസ്തരണോത്തമേ, രക്തവർണത്തിലും ശ്വേതവർണത്തിലുള്ള അംബരാസ്തരണം എന്ന് പറഞ്ഞാല് ചുവപ്പും വെളുപ്പും കൊണ്ടുള്ള പട്ട് വസ്ത്രങ്ങൾ വിരിച്ചിരിക്കുന്നതും വിരിപ്പുകളോടുകൂടിയതും. ആസ്തരണോത്തമേ കുസുമസുരഭൗ, നല്ല പൂക്കളുടെ കാന്തി അല്ല സുരഭി, സുഗന്ധമുള്ളതും. ദിവ്യ ഉപദാന സുഖാവഹേ, ദിവ്യമായ ഉപദാനം. ഉപദാനം എന്ന് പറഞ്ഞാൽ തല, തലയണ, തലയെ ധരിക്കാനുള്ളത് ഉപദാനം. ആ ഉപദാനം കൊണ്ട്, തലയണ കൊണ്ട് സുഖാവഹമായതും. ദിവ്യോപദാന സുഖാവഹേ തൽപേ, ആ തൽപ്പത്തിൽ പ്രത്യക്ഷയാവുന്ന പരദേവതയെ ഞാൻ എന്റെ ഹൃദയകമലത്തിൽ ഭജിക്കുന്നു. അപ്പൊ ദേവിതാ തൽപ്പത്തിൽ പ്രത്യക്ഷയാവുകയാണ്. ആ തൽപ്പത്തെയാണ് വർണ്ണിച്ചത്. കനകരചിതവും പഞ്ചപ്രേതാസനം കൊണ്ട് വിരചിതവും മണികണചിതവും രക്തശ്വേതാംബരാസ്തരണോത്തമവുമായിരിക്കുന്നതും കുസുമസുരഭിയുള്ളതും ദിവ്യ ഉപദാന സുഖാവഹം നല്ല തലയണ കൊണ്ട് അലങ്കരിക്കപ്പെട്ടതും ആയിട്ടുള്ള ആ തൽപ്പത്തിൽ പ്രത്യക്ഷയാകുന്ന, പ്രാദുർഭൂതയാകുന്ന പരദേവതയെ മമ ഹൃദയകമലേ അഹം ഭജേ, എന്റെ ഹൃദയകമലത്തിൽ ഞാനിതാ വന്ദിക്കുന്നു, ഞാൻ ഭജിക്കുന്നു, ഞാൻ കാണുന്നു എന്ന്. വളരെ മനോഹരം. കനകരചിതേ പഞ്ചപ്രേതാസനേന വിരാജിതേ മണിഗണചിതേ രക്തശ്വേതാംബരാസ്തരണോത്തമേ കുസുമസുരഭൗ തൽപേ ദിവ്യോപദാന സുഖാവഹേ ഹൃദയകമലേ പ്രാദുർഭൂതാം ഭജേ പരദേവതാം ഭജേ പരദേവതാം. ദേവിയെ തൽപ്പത്തിൽ നമ്മൾ കാണുകയാണ്. അപ്പൊ ദേവിയെ നമ്മളിപ്പോ ഇനിയിപ്പോ എവിടുന്നൊക്കെ വന്നു, നമ്മൾ അമൃത സമുദ്രം കടന്ന് മണിദ്വീപത്തിലേക്ക് പ്രവേശിച്ച് കദംബവനം കഴിഞ്ഞ്
ദേവിയുടെ ചിന്താമണി ഗൃഹത്തിലേക്ക് പ്രവേശിച്ചു. അവിടെയുള്ളതായിട്ടുള്ള ദേവിയുടെ ശയനഗൃഹത്തിലേക്ക് അന്തഃപുരത്തിലേക്ക് വന്നു. ഇപ്പൊ ദേവി ശയിക്കുന്ന തൽപ്പ സമീപത്തെത്തിക്കഴിഞ്ഞു. ദേവിയുടെ മഞ്ചത്തിന്റെ സമീപത്തെത്തി ദേവിയെ തൊഴുതു നിൽക്കുകയാണ്. ആ ആദിശങ്കര ഭഗവത്പാദരോടുകൂടെ നമ്മളും ഇനിയാണ് ദേവിക്കുള്ള രാവിലത്തെ പ്രഭാത കൃത്യങ്ങൾക്കുള്ള ഓരോന്നായിട്ടുള്ള സമർപ്പണം. അത് ഓരോന്നായിട്ട് ഇനി കാണാം. അപ്പൊ ദേവി ഉണർന്നു വരുന്നതായിട്ടുള്ള ദർശനമാണ് 24-ാമത്തെ ശ്ലോകം. അത് കഴിഞ്ഞ് 25-ാമത്തെ ശ്ലോകത്തിൽ ദേവിക്കൊരു ദീപാരാധന, ഉണർന്നു വരുന്ന ദേവിക്ക് ആദ്യം തന്നെ ഒരു നീരാജനം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വെള്ളം, കാലും കയ്യും മുഖവുമൊക്കെ കഴുകാനുള്ള വെള്ളം, പല്ല് തേക്കാൻ, മുഖം കഴുകാൻ, വസ്ത്രം മാറാൻ, താമ്പൂലം. അത് കഴിഞ്ഞിട്ടാണ് പതുക്കെ മറ്റേ കുളിക്കാനുള്ള ഗൃഹത്തിലേക്ക് കൊണ്ടുപോകുന്നത്. എന്താ പറയുക, സ്നാനഗൃഹത്തിലേക്കുള്ള യാത്ര. അപ്പൊ അതിനു മുമ്പ് പ്രാഥമികമായിട്ട് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്കിതാ ദേവി ഉണർന്നു വരുന്ന കാഴ്ച ദർശിക്കാം. സർവാംഗസ്ഥിതി രമ്യ രൂപരചിതാം പ്രാതസമഭ്യുക്തിതാം ജൃംഭാമഞ്ജുമുഖാംബുജം മധുമദവ്യാപൂർണ ദക്ഷിത്രയമത്രയാം സേവായാത സമസ്ത സന്നിധി സഖീഹി സമ്മാനയന്തീം ദൃശാ സംപശ്യൻ പരദേവതാം പരമഹോ മന്യേ കൃതാർത്ഥം ജനോ. സർവാംഗസ്ഥിതി രമ്യ രൂപരചിതാം പ്രാതസമുപ്യുക്തിതാം ജൃംഭാമഞ്ജുമുഖാംബുജ മധുമദവ്യാകുണ്ണദക്ഷിത്രയാം സേവായാത സമസ്ത സന്നിധി സഖീഹി സമ്മാനയന്തീം ദൃശാ സംപശ്യൻ പരദേവതാം പരമഹോ മന്യേ കൃതാർത്ഥം ജനുഹു. സംപശ്യൻ പരദേവതാം പരമഹോ മന്യേ കൃതാർത്ഥം ജനുഹു മന്യേ കൃതാർത്ഥം ജനുഹു. എന്റെ ജന്മം സഫലമായി എന്ന് ഞാൻ കരുതുന്നു എന്നാ പറയണ ദേവിയുടെ ദർശനത്തില്. ജനുഹു കൃതാർത്ഥം മന്യേ. ജനുഹു, ജനുഹു എന്ന് പറഞ്ഞാൽ ജന്മം, ജനനം, ജന്മം ആണ് ജനുഹു. അപ്പൊ മമ ജനുഹു കൃതാർത്ഥം ഇതി മന്യേ. അഹോ അഹോ അഹോ, ഭാഗ്യം ഭാഗ്യം ഭാഗ്യം, എന്റെ ജന്മം ധന്യമായി സഫലമായി. എന്ത് കണ്ടിട്ട്? പരദേവതാം സംപശ്യന്, ആ പരദേവതയെ കണ്ടിട്ട് എന്റെ ജന്മം ധന്യമായി സഫലമായി കൃതാർത്ഥമായി. അപ്പൊ ആ പരദേവതയുടെ ദർശനം എങ്ങനെ? രാവിലെ ഉണർന്നു വരുന്നതായിട്ടുള്ള ദർശനം, ഒന്നൊന്നര ദർശനമാണ്, കാണേണ്ട ദർശനമാണ്, അതിമനോഹരമായിട്ടുള്ള ഭാവനയാണ് ഇവിടെ. സർവാംഗസ്ഥിതി രമ്യ രൂപരചിതാം പ്രാതസമഭ്യുക്തിതാം ജൃംഭാമഞ്ജുമുഖാംബുജാം മധുമദവ്യാകുർണ ദക്ഷിത്രയാം സേവായാത സമസ്ത സന്നിധി സഖീ സമ്മാനയന്തീം ദൃശാ. അഞ്ച് വിശേഷണങ്ങള് ആ പരദേവതയെ, ഉണർന്നു വരുന്ന പരദേവതയ്ക്ക് അഞ്ച് വിശേഷണങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. എങ്ങനെയൊക്ക? സർവാംഗസ്ഥിതി രമ്യ രൂപരചിത. സർവ അംഗങ്ങളുടെയും സ്ഥിതി, എല്ലാ അവയവങ്ങളുടെയും സ്ഥിതി കൊണ്ടും അതിന്റെ രമ്യ രൂപരചിത മനോഹരമായ രൂപം കൊണ്ടും രചിക്കപ്പെട്ടവളാണ് ദേവിയെ. ബ്രഹ്മാവ് സൃഷ്ടിച്ചതൊന്നുമല്ല, സകലകലാവല്ലഭയായ ദേവിയുടെ തന്നെ സൃഷ്ടിയാണ് ദേവിയുടെ ആ ചിദ്രൂപമായ സൗന്ദര്യോത്തരതോപി സുന്ദരതരമായിട്ടുള്ള ത്രിപുര സുന്ദരിയുടെ ആ രൂപം. അപ്പൊ സൗന്ദര്യത്തിന്റെ എല്ലാ പൂർണതയും എല്ലാ ലക്ഷണങ്ങളും അവയവങ്ങളുടെയൊക്കെ എല്ലാ
സൗഷ്ടവവും പെർഫെക്ഷനോട് കൂടിയത്. ഒരു തരത്തിലുള്ള ഒരു കുറവും, ഏത് അവയവങ്ങൾ എങ്ങനെ ഇരുന്നാൽ ഏറ്റവും മനോഹരമായിരിക്കുമോ അതുപോലെയുള്ള എല്ലാ മനോഹാരിതയും തികഞ്ഞ് നമുക്ക് ഓരോരുത്തർക്കും ഭാവന ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ള സുന്ദരികളെ വെച്ചിട്ടല്ലേ നമുക്ക് ദേവിയുടെ സൗന്ദര്യത്തെ ചിന്തിക്കാൻ കഴിയുള്ളൂ. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്താണ്. നമ്മൾക്ക് എങ്ങനെ ഭാവന ചെയ്യാൻ കഴിയുമോ ആ രീതിയിൽ പെർഫെക്ഷൻ എങ്ങനെ ഭാവന ചെയ്യാമെന്ന് നോക്കൂ. ദേവിയുടെ ഓരോ അവയവങ്ങളും ഏതേത് രീതിയിലായാലും നമ്മുടെ സൗന്ദര്യലഹരിയിൽ ശങ്കരാചാര്യർ വർണ്ണിച്ചു തന്നു. നമുക്ക് സൗന്ദര്യലഹരിയിൽ ഓരോ അവയവങ്ങളെയും വർണ്ണിച്ചു തന്നു. ഉപമയില്ലാത്തതായിട്ടുള്ള അവയവങ്ങളാണ് ദേവിയുടെ ഓരോ അവയവങ്ങളും. അങ്ങനെയുള്ളതായിട്ടുള്ള ആ സൗന്ദര്യധാമമായിരിക്കുന്ന ദേവി സർവാംഗസ്ഥിതി രമ്യരൂപരചിത, രമ്യമായ രൂപം കൊണ്ട് രചിക്കപ്പെട്ടവളായിരിക്കുന്നവളും, പ്രാതഃ സമഭ്യുത്ഥിതാം, പ്രാതകാലത്തില് സമഭ്യുത്ഥിതാം അഭ്യുത്ഥാനം ചെയ്തു വരുന്നവളും, രാവിലെ എഴുന്നേറ്റ് വരുന്നവളും എന്നർത്ഥം. പ്രാതഃ സമഭ്യുത്ഥിതാം, എഴുന്നേറ്റ് വരുന്ന ഭാവമാണ്. ജൃംഭാ മഞ്ജുമുഖാംബുജാം, നമ്മളൊക്കെ എങ്ങനെയാ ഉണർന്നു വരുമ്പോ ആ ഉറക്ക ചടവ് കൊണ്ട് ചെറിയ കോട്ടുവായൊക്കെ ഇട്ടോണ്ടാ വരിക അല്ലേ. അപ്പൊ ദേവിയുടെ കോട്ടുവായയ്ക്കും ഒരു സൗന്ദര്യമുണ്ട്. അതാണ് ജൃംഭാ മഞ്ജുമുഖാംബുജാം, ജൃംഭണം കൊണ്ട് ജൃംഭണം ചെയ്യാന്ന് പറഞ്ഞാൽ കോട്ടുവായിടുകയാണ്, വായ പൊളിക്കുക. അപ്പൊ കോട്ടുവായിടുമ്പോൾ മഞ്ജുവായ മുഖാംബുജം വിരിയുന്നു. താമര പോലെയുള്ളതായിട്ട് ആ വദനം, ആ മുഖം ഒന്നിങ്ങനെ വികസിക്കുന്നു. അപ്പൊ ദേവിയുടെ വായ പൊളിക്കുമ്പോ താമര വിരിയും പോലെ. അതൊന്ന് ഭാവന ചെയ്യൂ. നമ്മുടെ കൊച്ചു കുട്ടികള് വായ പൊളിക്കുന്നത് തന്നെ സുന്ദരമാണ് അല്ലേ. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതായിട്ടുള്ള കൊച്ചു കുട്ടികളാണെങ്കിൽ അവരുണർന്നു വരുന്നത് കാണാൻ ഒരു ഒന്നൊന്നര കാഴ്ചയാണ്. അപ്പൊ ഇവിടെ ദേവിയും ആ കൊച്ചുകുട്ടികളെക്കാൾ സുന്ദരിയും നിഷ്കളങ്കയുമാണ്. അപ്പൊ ദേവിയുടെ മുഖം താമര പോലെ വികസിക്കുന്നു. ജൃംഭാമഞ്ജു മുഖാംബുജം, ജൃംഭണം കൊണ്ട് മനോഹരമായ മുഖാംബുജത്തോടുകൂടിയവളും, മധുമദവ്യാകൂർണതക്ഷിത്രയാം, അക്ഷിത്രയങ്ങൾ മൂന്ന് കണ്ണുകൾ ദേവിക്ക് ത്രംബകയാണല്ലോ. അപ്പൊ ത്രംബകയായ ദേവിയുടെ അക്ഷിത്രയങ്ങളും വ്യാകൂർണത്, വ്യാകൂർണത് എന്ന് പറഞ്ഞാൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥായിഭാവമില്ല, ഒരു ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്യുന്നില്ല, അങ്ങനെ കറങ്ങുന്നുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ആ മദം എന്തിന്റെ മദം? മധുമദ. ഇന്നലെ രാത്രി കിടക്കും മുമ്പ് കുടിച്ചതായിട്ടുള്ള ആ മധുപാനീയത്തിന്റെ മദം കൊണ്ട് ദേവി കാദംബരിപ്രിയയാണ്. ഇപ്പൊ കദംബ വനത്തിൽ നിന്നുണ്ടാക്കിയിട്ടുള്ളതായിട്ടുള്ള കാദംബരി എന്നതായിട്ടുള്ള ആ മധു പാനം ചെയ്തുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ആലസ്യത്തോടുകൂടി എന്നർത്ഥം. മധുമദവ്യാകൂർണതക്ഷിത്രയാം, ആ കണ്ണുകളുടെ ആലസ്യം പ്രകടമാണ് എന്നർത്ഥം. ആ മധുമതം കൊണ്ടുള്ള കറങ്ങുന്നതായിട്ടുള്ള കണ്ണുകളോടുകൂടി അവളും, സേവായാദ സമസ്ത സന്നിധി സഖീഹി സമാനയന്തീം ദൃശ, ദേവി തന്റെ കണ്ണുകളെ കൊണ്ട് തന്നെ സേവിക്കാൻ വന്നിരിക്കുന്ന ഭൃത്യജനങ്ങളെ മുഴുവൻ സമ്മാനിക്കുന്നു. സമ്മാനിക്കുന്നു എന്ന് പറഞ്ഞാലോ ബഹുമാനിക്കുന്നു. ഓ എല്ലാവരും എത്തിയോ, എന്നെ സേവിക്കാനായിട്ട് എല്ലാവരും നേരത്തെ എത്തിയിട്ടുണ്ടല്ലോ. സന്തോഷം സന്തോഷം എന്ന് പറഞ്ഞ് ഓരോരുത്തരെയും രാവിലെ തന്നെ ഗുഡ് മോർണിംഗ് പറയുന്ന, ശുഭദിന ആശംസ ചെയ്യുന്ന കടാക്ഷത്തോടുകൂടി എല്ലാവരെയും നോക്കുന്നുണ്ട്. അതാണ് സേവായാത സമസ്ത സന്നിധി സഖീഹി സമാനയന്തീം ദൃശാ, ദൃശാ സമാനയന്തീം, കണ്ണുകൊണ്ട് എല്ലാവരെയും ആരേക്കാ സേവായാത, സേവയ്ക്കായിക്കൊണ്ട് ആയാതന്മാരായ ആയാതകളായ സമസ്ത സന്നിധി സഖീഹി, സന്നിധിയിൽ വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള ആ സഖികളെ, സേവയ്ക്കായിക്കൊണ്ട് വന്നു ചേർന്നിരിക്കുന്ന ആ ദാസിമാരെ എല്ലാവരെയും മാനിക്കാൻ എല്ലാവരെയും കടാക്ഷിക്കുകയാണ് ദേവി.
സേവാജാത സമസ്ത സന്നിധി സഖീ സമാനയന്തിം ദൃശ സംപശ്യൻ പരദേവതാം പരം അഹോ മന്യേ കൃതാർത്ഥം ജനോ. ആ പരദേവതാം സംപശ്യൻ അഹം പരം കൃതാർത്ഥം മന്യേ, മമ ജനുഹു പരം കൃതാർത്ഥം ഇതി അഹം മന്യേ, എന്റെ ജന്മം ഏറ്റവും സഫലമായി ധന്യധന്യമായി എന്ന് ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞാണ് ദേവിയുടെ ഈ പ്രഭാത ദർശനം. സർവാംഗസ്ഥിതി രമ്യരൂപരചിതാം പ്രാതസമഭ്യുത്ഥിതാം ജൃംഭാമഞ്ജുമുഖാംബുജാം മധുമദ വ്യാകൂർണദക്ഷിത്രയാം സേവായാത സമസ്ത സന്നിധി സഖി സമ്മാനയന്തിം മുദാ സമ്മാനയന്തിം ദൃശ സംപശ്യൻ പരദേവതാ പരമഹോ മന്യേ കൃതാർത്ഥം ജനോ. ദേവിക്ക് നീരാജനം കൂടി കാണിച്ചിട്ട് നിർത്താം. രാവിലെ എഴുന്നേറ്റ് വരുമ്പോ ഒരു ആരതി കാണിക്കലുണ്ട് നീരാജനം. ഉച്ചൈ സ്തോരണവർത്തി വാദ്യ നിമഹദ്വാനി സമുജൃംഭിതേ ഭക്തൈർഭൂമി വിലഗ്ന മൗലി വിരളം ദണ്ഡ പ്രണാമീകൃതേ നാനാരത്ന സമൂഹ നദ്ദ കഥന സ്ഥാലീ സമുൽഭാസിതാം പ്രാദസ്തേ പരികൽപ്പയാമി ഗിരിജേ നീരാജനാം ഉജ്ജ്വലാം. ഉച്ചൈസ്തോരണവർത്തി വാദ്യ നിമഹദ്വാനി സമുജൃംഭിതേ ഭക്തൈർഭൂമി വിലഗ്ന മൗലി വിരലം ദണ്ഡ പ്രണാമേ കൃതേ നാനാരത്ന സമൂഹ നദ്ദ കഥന സ്ഥാലീ സമുൽഭാസിതാം പ്രാതസ്തേ പരികൽപ്പയാമി ഗിരിജേ നീരാജനാം ഉജ്ജ്വലാം. പ്രാതസ്തേ പരികൽപ്പയാമി ഗിരിജേ നീരാജനാം ഉജ്ജ്വലാം. പ്രാതസ്തേ പരികൽപ്പയാമി ഗിരിജേ നീരാജനാം ഉജ്ജ്വലാം. ഹേ ഗിരിജേ തേ അഹം ഉജ്ജ്വലാം നീരാജനാം പരികൽപ്പയാമി. പ്രാതഹ ഈ പ്രഭാതകാലത്തിൽ അമ്മയ്ക്കുള്ള ആദ്യത്തെ നീരാജനമുദാ ഞാൻ സമർപ്പിക്കുന്നു. പ്രാതസ്തേ പരികൽപ്പയാമി ഗിരിജേ നീരാജനാം ഉജ്ജ്വലാം. അപ്പൊ ദേവി ഉണർന്നു എന്നറിഞ്ഞതോടുകൂടി ആ മണിമണ്ഡപം മൊത്തത്തിൽ ഉണർന്നു. എല്ലാവരും എന്താ പറയാ ദേവിയെ സേവിക്കാനായിക്കൊണ്ട് ഉടനെ ജാഗ്രതയായി. അപ്പോ ഉച്ചൈഹി തോരണവർത്തി വാദ്യ നിമഹദ്വാനെ സമുജൃംഭിതേ. ദേവി ഉണർന്നു എന്ന് എല്ലാവർക്കും ന്യൂസ് കിട്ടി. അപ്പൊ അവിടെ ത്വാരണദ്വാരത്തിൽ കപാടത്തിൽ നിൽക്കുന്നവരായിട്ടുള്ള വാദ്യഘോഷം ചെയ്യുന്നവരൊക്കെ ഗെട്ടിമേളം ഗെട്ടിമേളം എന്ന് പറയും പോലെ എല്ലാവരും ആ ദീപാരാധന സമയത്ത് എങ്ങനെയാണോ തീവ്രമായിട്ടുള്ള ആ മേളത്തെ മുഴക്കുക, അതുപോലെ ഉച്ചൈഹി തോരണവർത്തി, തോരണവർത്തി എന്ന് പറഞ്ഞാൽ കവാടത്തിൽ നിൽക്കുന്നവർ, കവാടത്തിൽ നിൽക്കുന്നവരായിട്ടുള്ള വാദ്യ നിവഹ വാദ്യ സമൂഹങ്ങളുടെ ധ്വാനേ ധ്വനികൾ സമുജൃംഭിതേ. നന്നായി ഉജൃംഭിക്കപ്പെട്ടപ്പോൾ എല്ലാവരും ഗംഭീരമായി വാദ്യഘോഷങ്ങൾ മുഴക്കിയപ്പോൾ അത് ഉച്ചത്തിൽ മുഴക്കിയപ്പോൾ ഭക്തൈർ ഭൂമി വിലഗ്ന മൗലിബിർ അലം ദണ്ഡ പ്രണാമേ കൃതേ. കാത്തുനിന്നിരുന്ന ഭക്തസമൂഹങ്ങൾ ദേവന്മാര് എല്ലാവരും തന്നെ ദേവി അതാ എഴുന്നേറ്റ് വരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും അവരുടെ ശിരസിനെ ഭൂമിയില് ലംബമാക്കി പതിച്ചുകൊണ്ട് ദണ്ഡപ്രണാമേ കൃതേ, ദണ്ഡപ്രണാമം ചെയ്തിരിക്കുന്നു. ഭക്തൈർ ഭൂമി വിലഗ്ന മൗലിബിഹി, ഭക്തന്മാരാൽ ഭൂമിയിൽ വിലഗ്നമായ മൗലികൾ എന്നാൽ ഭൂമിയിൽ ഒട്ടിയതായിട്ടുള്ള ശിരസ്സോടുകൂടി, ഭൂമിയിൽ പതിച്ച ശിരസ്സോടുകൂടി അലം നല്ലപോലെ മതിയാവോളം ദണ്ഡപ്രണാമേ കൃതേ, ദണ്ഡപ്രണാമങ്ങൾ ചെയ്യപ്പെട്ടപ്പോൾ
അപ്പൊ എല്ലാവരും വീണ് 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 നമസ്കരിക്കണതാ, ദേവി എഴുന്നള്ളുന്നു, ദേവി എഴുന്നള്ളുന്നു എന്നുള്ളതായിട്ടുള്ള ഘോഷം വന്നതോടുകൂടി എല്ലാവരും കാത്തു നിന്നിരുന്നവരെല്ലാവരും ശിരസ് ഭൂമിയിൽ പതിച്ച് ദണ്ഡ നമസ്കാരം ചെയ്യുന്നു, വാദ്യഘോഷങ്ങൾ മുഴങ്ങുന്നു. നാനാരത്ന സമൂഹ നദ്ദ കദന സ്ഥാലീ സമുൽഭാസിത നീരാജനാം ഉജ്ജ്വലാം പ്രാദഹത്തെ പരികൽപ്പയാമി ഗിരിജേ. അപ്പൊ ഉജ്ജ്വലാം നീരാജനാം, നല്ലതുപോലെ പ്രകാശിക്കുന്ന ദീപാരാധനയെ, ആരാത്രികത്തെ, നീരാജനത്തെ ഞാനിതാ അമ്മയ്ക്ക് പ്രകാശിപ്പിക്കുന്നു. അതെങ്ങനെയുള്ളത്? നാനാരത്ന സമൂഹ നബ്ദ, നാനാരത്ന സമൂഹങ്ങൾ പതിച്ചിട്ടുള്ളതായിട്ടുള്ള കഥനസ്ഥാലി സമുൽഭാസിത, വലിയതായിട്ടുള്ള താലത്തിൽ. സ്ഥാലി എന്ന് പറഞ്ഞാൽ വിവിധ, സ്ഥാലി എന്നാൽ താലമാണ്. അപ്പൊ താലത്തിൽ കിലുങ്ങുന്നതായിട്ടുള്ള, കഥനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇളകുന്നതും കിലുങ്ങുന്നതുമായിട്ടുള്ള വിളക്കുകൾ വെച്ചുകൊണ്ട് സമുൽഭാസിതാം ഉജ്ജ്വലാം നീരാജനാം, നല്ലതുപോലെ പ്രകാശിക്കുന്നതായിട്ടുള്ള, ഉജ്ജ്വലമായി ശോഭിക്കുന്ന നീരാജനത്തെ ഞാനിതാ പ്രാതകാലത്ത്, അലയോ ഗിരിജേ തവ തേ പരികൽപ്പയാമി, പ്രാതഹ തേ പരികൽപ്പയാമി ഗിരിജേ നീരാജനാം ഉജ്ജ്വലാം. ഇപ്പൊ ദേവിക്കുള്ള പ്രഭാത നീരാജനം സമർപ്പിച്ചു. രാവിലെ എഴുന്നേറ്റ് വരികയാണ് ദേവി. ആ ദർശനം, അതിമനോഹരമായിട്ടൊരു ദർശനം ആചാര്യ ഭഗവത്പാദര് നമുക്ക് നൽകി എന്നറിയാം. ഇനി ദേവിയുടെ നിത്യകർമ്മങ്ങൾ ഇതാ ആരംഭിക്കുകയാണ്. ദേവിയുടെ ഓരോരോ കർമ്മങ്ങളായിട്ട് നമുക്ക് നാളെ വിസ്തരിച്ച് കാണാം. ഉച്ചൈസ്തോരണവർത്തി വാദ്യ നിവഹദ്വാനി സമുജൃംഭിതേ ഭക്തയേർ ഭൂമി വിലഗ്ന മൗലിബിർ അലം ദണ്ഡ പ്രണാമേ കൃതേ നാനാരത്ന സമൂഹ നദ്ദ കഥനസ്ഥാലി സമുൽഭാസിത പ്രാതസ്തേ പരികൽപ്പയാമി ഗിരിജേ നീരാജനാം ഉജ്ജ്വലാം, പ്രാതസ്തേ പരികൽപ്പയാമി ഗിരിജേ നീരാജനാം ഉജ്ജ്വലാം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഹരിഃ ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശുഭദിനാശംസകൾ. ഇനി 11 മണിക്കുള്ള ക്ലാസ് ഇല്ല, വൈകുന്നേരമേ ഉള്ളൂ. ഗീതാ ക്ലാസ് 4:30. ഹരി ഓം. ഹരി ഓം. ദേവിയുടെ പൂജ നമുക്ക് നാളെ തുടരാം. മാനസപൂജ വർണ്ണനകൾ വരാനിരിക്കുന്നേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഹരി ഓം.